ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത് കട്ലറ്റാണ്. ചിക്കനൊന്നുമില്ലാതെ വീട്ടിലുള്ള ചേരുവ മാത്രം യൂസ് ചെയ്തിട്ട് നല്ല കട്ലറ്റാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. ഞാൻ വീഡിയോയിലേക്ക് കിടക്കാം. അതിന് മുമ്പായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതിന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഞാൻ 6 സവാള ചെറുതായി അരിഞ്ഞത് എടുക്കുകയാണ്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് നമ്മുടെ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ 6 വലിയ സവാള തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ സമയം കൊണ്ട് ഞാൻ ഒരു പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തിരുന്നു. 4 പൊട്ടറ്റോസ് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇതൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് ഒരു സ്റ്റീൽ ഗ്ലാസിൻ്റെ ബാക്ക് യൂസ് ചെയ്തിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ നമ്മൾ ഫുള്ളായിട്ടൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സവോള അടച്ചു വെച്ചതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് 1 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് തന്നെ നൽകും. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മുളക് എന്നിവ ചെറുതായി അരിഞ്ഞെടുത്തത് വേണം. ഇനി ഇത് ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചു വെച്ച് കുറച്ച് നേരം വേവിക്കാം. അപ്പോൾ അത് നമ്മുടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അടിച്ചു വെച്ച് നമ്മുടെ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്, മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായി നമ്മളൊരു ബോൾ എടുത്തിട്ട് മസാലയിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് അത് മുട്ടയുടെ വൈറ്റും മഞ്ഞയും സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം ആ വൈറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ ബോൾ അതിൽ മുക്കിയിട്ട് നമ്മുടെ റസ്ക് പൊടിയിലൊന്ന് കോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മുടെ അടപ്പ് എന്തെങ്കിലും ഒരു കുപ്പിയുടെ അടപ്പിൽ വെച്ചിട്ട് ഒന്ന് റെഡിയാക്കി ഷേപ്പാക്കി എടുക്കുക. എന്നിട്ട് അത് മാറ്റി അങ്ങനെ കൊട്ടുമ്പോഴേക്ക് അത് താഴത്തോട്ട് വീഴും. അപ്പോൾ ഇതാ ഇനി നമുക്ക് എല്ലാതും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാം കേട്ടോ. ഒരു പാൻ വെച്ചിട്ട് ചൂടായതിനു ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതും കൂടെ ചൂടായതിനു ശേഷം നമ്മുടെ കട്ലറ്റ് മസാല ഇട്ട് കൊടുക്കാം. ഇത് നല്ല ക്രിസ്പി ആയി വരും കേട്ടോ. ഞാൻ ചെയ്യുന്ന പോലെ മുട്ടയുടെ വയറ്റിലൊക്കെ മുക്കി അങ്ങനെ ആക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരും. അവരൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് 2 ഭാഗത്തും ഒരു റെഡ് ബ്രൗൺ ഷെയ്ഡായി വരുമ്പം ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. Bye.